माता की जय। भारत माता की जय। स्वामीये शरणमयप्पा, स्वामीये शरणमयप्पा, वंदे मातरम्, वंदे मातरम्। अवर डायनामिक स्टेट प्रेसिडेंट अंडर हूज लीडरशिप केरला बीजेपी इज अंडरटेकिंग दिस हिस्टोरिक विजय यात्रा के सुरेंद्रन जी द डिस्ट्रिक्ट प्रेसिडेंट ऑल दी लीडर्स ऑफ द भारतीय जनता पार्टी ऑन द स्टेज माई ब्रदर डायनामिक एंड कैरिश्मैटिक स्टेट प्रेसिडेंट ऑफ द भारतीय जनता पार्टी युवा मोर्चा प्रफुल्ल कृष्णन जी एंड ऑल माई ब्रदर्स एंड सिस्टर्स ऑफ केरला कार्यकर्ता ऑफ केरला हूज हार्डवर्क डेडिकेशन हूज स्वेट एंड ब्लड is building the party and ideology in God's own country. My sashtanga pranam to all of you. ee samsthanathinte urjaswalanaya bharatiya janata partyude adhyakshan shri k surendran vediyilulla janata partyude jilla president shri m e gopakumar yuvamorchayude samsthana adhyakshan shri prabul krishnan thudangi vediyilulla bharatiya janata partyude nedakanmare ഈ ആരുടെ രക്തവും വിയർപ്പും കൊണ്ടാണോ ഈ പ്രസ്ഥാനം കേരളത്തിൽ കെട്ടിപ്പടുക്കുന്നത് അതിന് സഹായകരമായി പ്രവർത്തിക്കുന്ന എൻ്റെ എല്ലാം എല്ലാമായ സഹപ്രവർത്തകരെ എല്ലാവർക്കും മുന്നിൽ എൻ്റെ സാഷ്ടാംഗ നമസ്കാരം ഫ്രണ്ട്സ് കേരള ഈസ് ദ ഗ്രേറ്റ് ലാൻഡ് ഓഫ് ഗ്രേറ്റ് ടെമ്പിൾസ് ദ ലാൻഡ് ഓഫ് ദ സനാതന ധർമ്മസ് ഗ്രേറ്റസ്റ്റ് ഓഫ് സെയിൻസ് ആൻഡ് ടീച്ചേഴ്സ് the smartest of the brains the intellectuals the philosophers great kings all have come and ruled this great land of Kerala it is my great fortune that after I have been blessed with the opportunity to become the national president of the youth wing of the BJP Surendran ji has given me this opportunity to come and join all of you in the Vijaya Yatra of the BJP in Kerala. Kerala ennullada sanyasi varyanmarudeyum chindakanmarudeyum panditanmarudeyum mahathaya rajakanmarudeyum okka naadana. Njan yuvamorchayude Akhila Bharatiya adhyakshan enna nilayil chumathala yettaduthathinu shesham Keralathile ee mahathaya Vijaya Yatrayil pangedukkan enikku avasaram nalgiya ഭാരതീയ ജനതാ പാർട്ടിയുടെ അധ്യക്ഷൻ സി കെ സുരേന്ദ്രനോട് എന്റെ നന്ദി അറിയിക്കുകയാണ് ഫ്രണ്ട്സ് ഐ ഹാവ് ട്രാവൽഡ് ആസ് എ വിദ്യാർത്ഥി പരിഷത്ത് കാര്യകർത്ത ഓൾ അക്രോസ് ദ കൺട്രി ആസ് യുവ മോർച്ച ഹാവ് ട്രാവൽഡ് എവറിവെയർ ബട്ട് നോ വെയർ ഇൻ ദ കൺട്രി ആൻഡ് ഐ റിപ്പീറ്റ് നോ വെയർ ഇൻ ദ കൺട്രി ഡു ഐ സീ ദ കൈൻഡ് ഓഫ് ഡെഡിക്കേഷൻ ഹാർഡ് വർക്ക് commitment to ideology that I see in the karyakartas of Kerala you are inspiration for every single karyakarta of the RSS the BJP and the sangh parivar salutations sashtang pranam at the feet of every single karyakarta of Kerala namaskar to all of you Akhila Bharatiya Vidyarthi Parishathinte pravartakan enna nilayilum Yuva Morchayude Akhilendya adhyakshan enna nilayilum njan rajyamembadum dharalam sanjarichittundu pakshe ഞാൻ ആവർത്തിച്ചു പറയട്ടെ രാജ്യത്ത് ഒരിടത്തും കേരളത്തിലെ സാധാരണ പ്രവർത്തകർ കാണിക്കുന്ന ആത്മാർത്ഥതയും കർത്തവ്യബോധവും സമർപ്പണ ബോധവും ഞാൻ രാജ്യത്ത് എങ്ങും തന്നെ കണ്ടിട്ടില്ല ഇത്രയും ആത്മാർത്ഥതയുള്ള നിങ്ങളുടെ മുന്നിൽ ഞാൻ വീണ്ടും വീണ്ടും സാഷ്ടാംഗം പ്രണമിക്കുകയാണ് ഫ്രണ്ട്സ് ദിസ് ഗ്രേറ്റ് ലാൻഡ് അൺഫോർച്ചുനേറ്റ്ലി ഫോർ ദ ലാസ്റ്റ് 70 ഇയേഴ്സ് ഹാസ് ബീൻ മിസ്റൂൾഡ് ആൻഡ് മിസ്ഗവർൻഡ് by Congress and the Communist Party in succession. The land which had the potential to be the growth engine of the country
is now today lacking in development, is behind on very important parameters of growth, and the youth of this state are going out of the state in search of employment and jobs. I represent Bengaluru. Many, many of you, young people, thousands of you come to Bangalore because you do not get opportunity in Kerala. But it is not because the young of Kerala are not talented. My friends, I have many of them who are Keralites, who work in the top software companies in Bangalore. They are the most capable, most hardworking, most intelligent people who are very conscious of integrity. But because they don't get employment opportunities in Kerala, unfortunately, they are going out of the state. This has to be changed. Itrayum Vibhava Sambhavathulla ee samsthanam daurbhagyakaram endu parayatte kazhinja 70 varshamayi idathapakshavum varadapakshavum mari mari bharichu ee samsthanathe thakarthirikkukayanu ee rajyathinte വളർച്ചയുടെ കേദാരമായി മാറേണ്ട അല്ലെങ്കിൽ വളർച്ചയുടെ ത്വരകമായി മാറേണ്ട കേരളം ഇന്ന് പല കാര്യങ്ങളിലും പിറകിലാണ്. രാജ്യത്ത് തൊഴിലന്വേഷികളുടെ ഭാഗ്യാന്വേഷികളുടെ നാടായി കേരളം മാറിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ വളർച്ചയുടെ പല മാനദണ്ഡങ്ങളും കേരളത്തിൽ ഇന്ന് പിറകിലാണ്. കേരളത്തിലെ പല യുവാക്കളും ഇന്ന് ജോലി തേടി ബാംഗ്ലൂർ ഉൾപ്പെടെയുള്ള നഗരങ്ങളെ ആശ്രയിക്കുന്നതായി എനിക്കറിയാം. കാരണം ഞാൻ ബാംഗ്ലൂരിന്റെ പ്രതിനിധിയാണ്. കേരളത്തിലെ നിരവധി ചെറുപ്പക്കാരെയാണ് ഭാഗ്യാന്വേഷികളായി ഞാൻ ബാംഗ്ലൂരിൽ കാണാറുള്ളത്. എനിക്ക് ധാരാളം മലയാളി സുഹൃത്തുക്കളുണ്ട്. ഞാൻ അവരോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത് മലയാളികൾ ആത്മാർത്ഥതയുടെ കാര്യത്തിലും കഴിവിന്റെ കാര്യത്തിലും ആരുടെയും പിറകിലില്ല. പക്ഷേ അവരുടെ സംസ്ഥാനത്ത്, അവരുടെ നാട്ടിൽ അവർക്ക് വേണ്ടത്ര അവസരമില്ലാത്തതുകൊണ്ട് ഈ നാട് വിട്ട് ഭാഗ്യാന്വേഷികളായി പോകേണ്ട ഗതികേടിലാണ് മലയാളികൾ. ഈ അവസ്ഥ മാറിയേ തീരൂ. Decades of communism and communist rule has ruined and destroyed all private enterprise. And what about government jobs? In the name of the PSC appointments, this corrupt communist government is appointing by backdoor all relatives, and nepotism of the netas is going on in broad daylight. It reminds me of how all communist dictators around the world work. Kim Jong-un of North Korea appoints his sister to all important posts. Fidel Castro appoints his relatives to important posts. Stalin, Lenin also appointed their relatives to important posts. In the same way, the communist dictator of Kerala, Pinarayi Vijayan, and his communist cronies are also appointing relatives to important posts to the PSC scam. This has to be challenged. This has to be stopped. ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, ദശാബ്ദങ്ങളായി നീണ്ടുനിന്ന ഇടതു വലതു ഭരണം കേരളത്തിന്റെ സ്വകാര്യ മേഖലയെ തകർത്തിരിക്കുകയാണ്. സ്വകാര്യ മേഖലയെ തകർത്തു എന്ന് പറയുമ്പോൾ നാം വിചാരിക്കും സർക്കാർ മേഖല പുഷ്ടിപ്പെട്ടു എന്ന്. പക്ഷേ സർക്കാർ മേഖലയുടെ അവസ്ഥയും നമുക്കറിയാം. സർക്കാർ ജോലി കിട്ടേണ്ട സർക്കാർ ജോലിക്കുള്ള ഏജൻസിയായ PSEയെ ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഇന്ന് പിൻവാതിൽ നിയമനം നടത്തിയും ബന്ധു നിയമനം നടത്തിയും PSEയെ തന്നെ അട്ടിമറിച്ചിരിക്കുകയാണ്. എനിക്കിത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് ലോകത്തെ ഇതര രാജ്യങ്ങളിലുള്ള കമ്മ്യൂണിസ്റ്റ് ഏകാധിപതികളെ പറ്റിയാണ്. അത് വടക്കൻ കൊറിയയിലുള്ള കിം ജോങ് ഉൻ ആയാലും ക്യൂബയുടെ ഫിഡൽ കാസ്ട്രോ ആയാലും സ്റ്റാലിൻ ആയാലും ലെനിൻ ആയാലും എല്ലാവരും അവരുടെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിൽ എല്ലാ പ്രധാനപ്പെട്ട തസ്തികകളിലും അവരുടെ സ്വന്തക്കാരെയും കുടുംബാംഗങ്ങളെയുമാണ് നിയമിച്ചിട്ടുള്ളത്. ഇതാണ് പിണറായി വിജയൻ എന്ന സ്റ്റാലിനിസ്റ്റ് ഏകാധിപതി ഭരിക്കുന്ന കേരളത്തിലും സംഭവിക്കുന്നതായി എനിക്ക് തോന്നുന്നത്. ഇത് നാം ചോദ്യം ചെയ്യുക തന്നെ വേണം. ഈ ദുരവസ്ഥ മാറേണ്ടത് തന്നെയാണ്. ഫ്രണ്ട്സ്, ദിസ് ഇസ് ദ മോസ്റ്റ് കറപ്റ്റ് ഗവൺമെന്റ് ഇൻ ദി ഹിസ്റ്ററി ഓഫ് കേരള. എവ്രി സിംഗിൾ ഡേ a new scam, a new scandal of this government comes out. These are the headlines. One day it is the solar scam, the other day it is the life mission scam, the next day it is the deep fishing contract scam, the other day it is the flood relief scam, the next day it is the gold scam, the sprinkler scam. This is a government of scams. This is not a government which gives good governance. ee keralathile കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും അഴിമതി നിറഞ്ഞ സർക്കാരാണ് ഇന്ന് ഈ സംസ്ഥാനം ഭരിക്കുന്നത്.
ഓരോ ദിവസവും കേരളത്തിൽ പുതിയ പുതിയ അഴിമതി കഥകൾ പുറത്തു വരികയാണ് ഓരോ ദിവസത്തെയും പത്രം പുറത്തിറങ്ങുന്നത് സർക്കാരിന്റെ പുതിയ പുതിയ അഴിമതി കഥകളുമായാണ് അത് സോളാർ കേസ് ആകട്ടെ ലൈഫ് മിഷൻ ആകട്ടെ ആഴക്കടൽ മത്സ്യബന്ധനത്തെ പറ്റി ആകട്ടെ സ്വർണ്ണക്കടത്ത് ആയിക്കൊള്ളട്ടെ അങ്ങനെ ഓരോ ദിവസവും പുതിയ പുതിയ അഴിമതി കഥകളാണ് കേരളത്തെ പറ്റി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ഇത് നമ്മൾ ഇല്ലാതെയാക്കണം ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ് ഈ അവസ്ഥ മാറ്റപ്പെടേണ്ടതാണ് This is not only a corrupt government, it is also an ineffective, incompetent government that does not work. Today, when I was coming, our state president told me that the Alappuzha bypass that we crossed was pending from the last 40 years. In the same way, the Kollam bypass was also pending from 1970. All of these governments have only made empty promises. I was told that in other places where there is a will, there is a way. But in Kerala, in communist government, it is only survey, survey and survey. For 70 years, this has been the model of governance. Only after Narendra Modi became Prime Minister, the things have changed. The four decade old Alappuzha bypass got inaugurated thanks to Narendra Modi. The Kollam bypass, which was pending from 1970, got inaugurated because of Prime Minister Narendra Modi. Modi means development. Modi means good governance. Pinarayi means scam. Pinarayi means bad development. ഈ സർക്കാർ അഴിമതി നിറഞ്ഞ സർക്കാർ മാത്രമല്ല കഴിവില്ലാത്ത പ്രവർത്തനക്ഷമതയില്ലാത്ത കെടുകാര്യസ്ഥതയുടെ സർക്കാർ കൂടിയാണ് കേരളത്തിലേത് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ കാറിൽ സഞ്ചരിക്കുമ്പോൾ എന്നോടൊപ്പം ഉണ്ടായിരുന്ന യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ പ്രബുൽ കൃഷ്ണ പറയുകയാണ് ആയിരുന്നു നാം ഇപ്പോൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ ആലപ്പുഴ ബൈപ്പാസ് അത് കഴിഞ്ഞ 40 വർഷമായി മുടങ്ങിക്കിടന്ന ഒരു ബൈപ്പാസ് ആണ് അത് നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമാണ് അതിന് ജീവൻ വെച്ചതും അത് യാഥാർത്ഥ്യമായതും അതുമാത്രമല്ല കൊല്ലത്ത് ദേശീയപാതയിലുള്ള ബൈപ്പാസ് 1970 തറക്കല്ലിട്ട ബൈപ്പാസ് ആണ് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം നടപ്പായത് നാം കേട്ടിട്ടുള്ളത് മനസ്സുവെച്ചാൽ ആഗ്രഹമുണ്ടെങ്കിൽ അതിന് ഒരു മാർഗവുമുണ്ട് എന്ന് നമുക്കറിയാം പക്ഷേ കേരളത്തിൽ ഇന്ന് നടക്കുന്നത് ആകെ നടക്കുന്നത് സർവേ മാത്രമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധമായ നടപടിക്രമങ്ങളും ഉണ്ടാകുന്നില്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത് നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് ഈ സംസ്ഥാനത്തും മാറ്റമുണ്ടാകുന്നത് നന്ദി ശ്രീ നരേന്ദ്രമോദി പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ അഴിമതിയുടെ സർക്കാരാണ് കെടുകാര്യസ്ഥതയുടെ സർക്കാരാണ് പിൻവാതിൽ നിയമനത്തിന്റെ സർക്കാരാണ് മോദി സർക്കാരാകട്ടെ വികസനത്തിന്റെ സർക്കാരാണ് ഫ്രണ്ട്സ് വൈൽ ദേർ ഇസ് നോ ഡെവലപ്മെന്റ് ആൻഡ് ദേർ ഇസ് ഓൺലി കറപ്ഷൻ ഓൺ വൺ ഹാൻഡ് ഓൺ ദി അതർ ഹാൻഡ് ദിസ് സ്റ്റേറ്റ് ഗവൺമെന്റ് led by the communist dictator Pinarayi Vijayan is promoting and encouraging radical Islamic terrorism in Kerala which is a threat for the whole country and today from this important stage I want to dare him try however much you want the Yuva Morcha and the BJP will stand strong against this design of yours to make Kerala a hotbed of Islamic terror we will fight at every step and we will win in this fight this is the sankalp that the Yuva Morcha karyakartas are making in Kerala today Surthukale vigasanathe ee samsthanathu vigasanamilla ennu mathramalla oru vasathu azhumadiyude kootarangayi Pinarayi Vijayanta bharanam maariyirikkukayanu മറുവശത്താകട്ടെ ആഗോള മുസ്ലിം തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നയമാണ് പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഏകാധിപതിയായ പിണറായി വിജയൻ ഇന്ന് സംസ്ഥാനത്ത് മുസ്ലിം തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുകയാണ് ലോകത്തിന് തന്നെ ഭീഷണിയായി മാറിയ മുസ്ലിം തീവ്രവാദത്തെയാണ് പിണറായി വിജയൻ ഇന്ന് പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുന്നത് പക്ഷേ ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട് പിണറായി വിജയനോട് വെല്ലുവിളിച്ചുകൊണ്ട് പറയട്ടെ നിങ്ങൾ ഇതിനുവേണ്ടി എത്രമാത്രം പരിശ്രമിച്ചാലും മുസ്ലിം തീവ്രവാദികളുടെ പേടി സ്വപ്നമായ ഒരു സംസ്ഥാനമായി കേരളത്തെ മാറ്റുന്നതിന് ഭാരതീയ ജനതാ പാർട്ടിയും ഭാരതീയ ജനതാ യുവമോർച്ചയും ഉണ്ടാകുമെന്ന കാര്യം പിണറായി വിജയന് ഞങ്ങൾ മുന്നറിയിപ്പായി നൽകുകയാണ് ഫ്രണ്ട്സ് എവറി സിംഗിൾ ഡേ അവർ കാര്യകർത്താസ് ആർ ബീങ് കിൽഡ് ഓർഗനൈസേഷൻസ് ടെററിസ്റ്റ് ഓർഗനൈസേഷൻസ് ലൈക്ക് SDPI PFI ജമാത്തെ ഇസ്ലാം
are being supported, funded, encouraged by the Pinarayi Vijayan government. Today, I visited the house of our Karyakarta Nandu, who was killed at the very beginning of the Vijay Yatra. He was all of 22 years old. 22 years old. What was his crime? What was his mistake? Because he supported the BJP, because he was the Karyakarta of the RSS, he was brutally murdered. He was the only son. He was the only son to his aged parents. Today, all of us Yuva Morcha Karyakartas went to his mother. We promised her that she may have lost one son, but all of us are her children, that we will stand with her and we will provide and do the duties which her son would have done. I want to assure all of you, the Bharatiya Janata Party, the Bharatiya Janata Yuva Morcha, is strongly standing with every single Karyakarta of the Janasang, of the Sangha Parivar, of the Bharatiya Janata Party in Kerala. Go ahead and fight. We are with you. We will stand with you. We will win this fight. In the Kerala Samstanata, Ella Divasabum, Oro Sangha Pravartagan, Alengil, Bharatiya Janata Party today, Bharatiya Janata Yuva Morcha, Pravartagan, Kuala Padana, Daurubhagya Gramaya, Sahajirimana, Nilevilada. ഈ സംസ്ഥാനത്ത് എസ് ഡി പി ഐ ആകട്ടെ, പോപ്പുലർ ഫ്രണ്ട് ആകട്ടെ, ജമാഅത്തെ ഇസ്ലാമി ആകട്ടെ, പിണറായി വിജയന്റെ ഭരണത്തിൽ തഴച്ചു വളരുകയാണ്. ഇവർക്ക് എല്ലാവർക്കും വേണ്ട ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു നൽകുന്നത് പിണറായി വിജയൻ സർക്കാരാണ്. ഞാൻ ഈ യോഗത്തിൽ വരുന്നതിന് മുൻപായി ആലപ്പുഴയിലെ തുറവൂരിൽ കൊല്ലപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട നന്ദുവിന്റെ വീട് സന്ദർശിച്ചിട്ടാണ് വരുന്നത്. എന്തായിരുന്നു നന്ദു ചെയ്ത കുറ്റം? 22 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു നിരപരാധിയായ നിഷ്കളങ്കനായ ചെറുപ്പക്കാരൻ, വൃദ്ധരായ അച്ഛനും അമ്മയ്ക്കും ഏക മകൻ. നന്ദു ചെയ്ത കുറ്റം, അദ്ദേഹം ബി ജെ പിയിൽ വിശ്വസിച്ചു, ആർ എസ് എസിൽ പ്രവർത്തിച്ചു, യുവമോർച്ചയുടെ പ്രവർത്തകനായി എന്നത് മാത്രമാണ്. ഇന്ന് ഞാൻ അവിടെ സന്ദർശിച്ചതിന് ശേഷം നന്ദുവിന്റെ നിർഭാഗ്യവതിയായ അമ്മയോട് പറഞ്ഞു, അമ്മയ്ക്ക് ഒരു മകനെ നഷ്ടമായിട്ടുണ്ട് എങ്കിൽ യുവമോർച്ചയുടെ ആയിരക്കണക്കിന് മക്കൾ അമ്മയുടെ മക്കളായി ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകിയിട്ടാണ് ഞാൻ ഇന്ന് മടങ്ങി വന്നിരിക്കുന്നത്. ഞങ്ങൾ ആ അമ്മയോട് വാഗ്ദാനം ചെയ്യുകയായിരുന്നു, അമ്മയുടെ നന്ദു ഉണ്ടായിരുന്നെങ്കിൽ അമ്മയ്ക്ക് എന്തൊക്കെ ചെയ്തു തരുമായിരുന്നു, ആ കാര്യങ്ങളെല്ലാം തന്നെ യുവമോർച്ച പ്രവർത്തകർ ഏറ്റെടുത്തു ചെയ്യുമെന്ന ഉറപ്പ് കൂടി നൽകിയിട്ടാണ് ഞാൻ ഈ വേദിയിലേക്ക് വന്നത്. എനിക്കിവിടെയുള്ള യുവമോർച്ച ബി ജെ പി സംഘപ്രവർത്തകരോട് പറയാനുള്ളത്, ഈ രാജ്യം മുഴുവൻ നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങൾ ധൈര്യമായി നിങ്ങളുടെ കർത്തവ്യം ചെയ്യുക. നിങ്ങളെ ആരും ഒന്നും ചെയ്യില്ല. നിങ്ങൾക്ക് പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കാൻ ഈ രാജ്യത്തെ കോടിക്കണക്കിന് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരുണ്ട്. ഫ്രണ്ട്സ്, പോളിറ്റിക്സ് ഫോർ ദ ബി ജെ പി ഇൻ കേരള ഈസ് നോട്ട് ജസ്റ്റ് ടു കം ടു പവർ ഇൻ ദ സ്റ്റേറ്റ്. ദിസ് ഈസ് നോട്ട് എ ഫൈറ്റ് ഫോർ പവർ. This is not a fight for Satta. This is not to make any of our leader just the chief minister. This fight here in Kerala is a civilizational battle for us. We are fighting this battle because we want to save this great culture, save this great land, save this great language. We want to protect this from the radical Islamic onslaught. That is the great fight that all of us are doing. And this cannot be fought only by ourselves. I also call upon all our young Christian brothers and sisters to join the hands with the BJP to fight against this radical Islamic terror together, against this land jihad, against the love jihad that is happening in Kerala. We must come together to fight against this enemy. Ina ee samsthanathe Bharatiya Janata Party nadathuna poratam kevalam rashtriyamaya poratamalla. അധികാരത്തിന് വേണ്ടിയല്ല ഭാരതീയ ജനതാ പാർട്ടിയുടെ ഓരോ പ്രവർത്തകനും രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുന്നത്. ഈ വേദിയിൽ ഇരിക്കുന്ന അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഏതെങ്കിലും നേതാക്കന്മാർക്ക് മുഖ്യമന്ത്രി കസേര ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടമല്ല ഭാരതീയ ജനതാ പാർട്ടി ഏറ്റെടുത്തിട്ടുള്ളത്, മറിച്ച് ഇതൊരു സാംസ്കാരികമായ പോരാട്ടമാണ്. നമ്മളുടെ ദൈവത്തിന്റെ സ്വന്തം നാടായ ഈ മഹത്തായ നാടിനെ, നമ്മുടെ ഭാഷയെ, നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ വിശ്വാസത്തെ ഒക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള മഹത്തായ പോരാട്ടമാണ് ഭാരതീയ ജനതാ പാർട്ടി ഏറ്റെടുത്തിരിക്കുന്നത്. ഈ നാടിനെ മുസ്ലിം തീവ്രവാദികളുടെ കയ്യിൽ നിന്നും രക്ഷിക്കാനുള്ള സാംസ്കാരിക പോരാട്ടം കൂടിയാണ് ഓരോ ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തകനും ചെയ്യുന്നത്. ഇത് കേവലം ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ മാത്രം ഏറ്റെടുത്ത് ചെയ്യേണ്ട ഒരു പോരാട്ടമല്ല. അതുകൊണ്ട് ഞാൻ ഈ നാട്ടിലെ
ഇതര സമുദായങ്ങളെ കൂടി ക്രിസ്ത്യൻ സമുദായം അടക്കമുള്ള ക്രിസ്ത്യൻ സമുദായത്തിലെ യുവാക്കൾ അടക്കമുള്ളവരോട് ഞാൻ ആഹ്വാനം ചെയ്യുകയാണ് ഈ പോരാട്ടത്തിൽ നിങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒപ്പം നിൽക്കണം ഞങ്ങളോട് തോളോട് തോൾ ചേർന്ന് പോരാടണം എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ വിശ്വാസത്തെ സംസ്കാരത്തെ ഭാഷയെ നമ്മുടെ നാടിനെ ലവ് ജിഹാദിൽ നിന്ന് ലാൻഡ് ജിഹാദിൽ നിന്ന് ഹലാൽ ജിഹാദിൽ നിന്നും ഒക്കെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഞാൻ മുന്നറിയിപ്പ് നൽകുകയാണ് ഫ്രണ്ട്സ് Kerala has a large young population. As the youth wing president of the BJP, I want to ask all of you, communism is a dead ideology. Communism is a rejected ideology. Communism is a failed ideology. Discard that ideology. Discard that party. Leave the communist party. Come and join the Bharatiya Janata Party, which is the party of the future. Come and join with us. Let us build a new Kerala. Let us build a new India. Jan Keralathile dharalam yuvajanangalulla oru samsthanamaanu Keralam. Jan Keralathile yuvakkalodu parayugiyaanu communism ennullathu maricha aashayamaanu. കമ്മ്യൂണിസം എന്നുള്ളത് തിരസ്കരിക്കപ്പെട്ട ആശയമാണ് കമ്മ്യൂണിസം എന്നുള്ളത് പരാജയപ്പെട്ട ആശയമാണ് ലോകമെമ്പാടും പരാജയപ്പെട്ട ആശയമാണ് കമ്മ്യൂണിസം അതുകൊണ്ട് ഞാൻ കേരളത്തിലെ യുവാക്കളോട് പറയുന്നു നിങ്ങൾ പരാജയപ്പെട്ട തിരസ്കരിക്കപ്പെട്ട മരിച്ച ആശയം ഉപേക്ഷിച്ച് ഭാവിയുടെ ആശയമായ പ്രതീക്ഷയായ ഭാരതീയ ജനതാ പാർട്ടിയിൽ അണിചേരാൻ ഞാൻ കേരളത്തിലെ യുവാക്കളെ ആഹ്വാനം ചെയ്യുകയാണ് ഫ്രണ്ട്സ് കമ്മ്യൂണിസം ഹാസ് ബീൻ റിജക്റ്റഡ് ഇൻ ക്യൂബ Communism has failed in Russia. Communism has failed in China. Communism has failed in every part of the world. Communism has failed in Venezuela. Communism has also been rejected in West Bengal. Now it is the time of Kerala to reject this pernicious, dirty ideology of communism. Let us throw communism out. Communism is history. BJP is future. Communisathinte kalam karinyu. This is the Bharatiya Janata Party's time. ലോകത്ത് എല്ലാ രാജ്യങ്ങളിലും പരാജയപ്പെട്ട സിദ്ധാന്തമാണ് കമ്മ്യൂണിസം ചൈനയിൽ റഷ്യയിൽ ക്യൂബയിൽ വെനസ്വേലയിൽ കമ്മ്യൂണിസം എവിടെയൊക്കെ പരീക്ഷിക്കപ്പെട്ടു അവിടങ്ങളിലെല്ലാം തിരസ്കാരം ഏറ്റുവാങ്ങിയ ആശയം കൂടിയാണ് അത് വെസ്റ്റ് ബംഗാളിൽ കമ്മ്യൂണിസം തിരസ്കരിക്കപ്പെട്ടു ഇനി കേരളത്തിന്റെ അവസരമാണ് ഈ പഴകിത്തേഞ്ഞ നാറിയ കമ്മ്യൂണിസത്തെ വലിച്ചെറിഞ്ഞുകൊണ്ട് ചരിത്രമായ കമ്മ്യൂണിസത്തെ മറന്ന് ഭാവിയുടെ പ്രതീക്ഷയായ ഭാരതീയ ജനതാ പാർട്ടിയിലാണ് അണിചേരേണ്ടത് ഇനി വരാനിരിക്കുന്നത് താമരക്കാലമാണ് ഫ്രണ്ട്സ് മെനി ആസ്ക് മീ ഡു യു റിയലി തിങ്ക് ബി ജെ പി വിൽ ഗ്രോ ഇൻ കേരള Every election you say we will form government. Every election you will say we will improve. But it seems very unlikely. It seems difficult. It seems very far. Can BJP really win in Kerala? A lot of political commentators keep asking this question. പലരും എന്നോട് ചോദിക്കാറുണ്ട് നിങ്ങൾ അവകാശപ്പെടുന്നതുപോലെ കേരളത്തിൽ ബിജെപി അധികാരത്തിൽ വരുമോ നിങ്ങൾ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും പറയും ഞങ്ങൾ ഞങ്ങളുടെ വോട്ട് ഷെയർ കൂട്ടുന്നു അല്ലെങ്കിൽ ബി ജെ പി നിരവധി സീറ്റുകളിൽ വിജയിക്കും ഞങ്ങൾ അധികാരത്തിൽ വരും എന്നൊക്കെ പല രാഷ്ട്രീയ പണ്ഡിതന്മാരും എന്നോട് കാണുമ്പോൾ ചോദിക്കാറുണ്ട് ഇത് ഉടനെ എങ്ങാനും നടക്കുമോ കാരണം ഇത് വളരെ ബുദ്ധിമുട്ടേറിയ പ്രയാസമേറിയ ഒരു സംഗതിയാണ് ബി ജെ പി സമീപകാലത്തെങ്ങാനും കേരളത്തിൽ അധികാരത്തിൽ വരുമോ ഐ വോണ്ട് ടു റിമൈൻഡ് ഓൾ ഓഫ് ദം ദ ബി ജെ പി started with only a few people handful of people the BJP and the Janasangh began its journey in the most smallest humblest manner we were once a party which had only 2 MPs but the Ashwamedha Yagna of the Bharatiya Janata Party which started with 2 MPs has today resulted in 303 MPs in the country in the same way we will fight every election We will improve in every election. We will increase our vote share. We will keep winning the hearts of Keralites until in the next election, in the coming election, we will form a complete majority Bharatiya Janata Party Sarkar in Kerala. BJP is the present. BJP is the future. Congress and communists are history. Throw them into the dustbin. Come, let us go and embrace a strong future. Yeah, no. ഈ സംശയങ്ങൾ ഉന്നയിക്കുന്നവരെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു
ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ളത് കൈവിരലിൽ എണ്ണാവുന്ന ആൾക്കാരെ കൊണ്ട് തുടങ്ങിയ ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി തുടങ്ങുമ്പോൾ നമുക്ക് ഉണ്ടായിരുന്നത് കേവലം രണ്ട് എംപിമാർ മാത്രമായിരുന്നു എങ്കിൽ ഈ 2021 ൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് 303 എംപിമാരാണ് ഉള്ളത് അതേപോലെ ഓരോ ഹൃദയവും നമ്മൾ വിജയിച്ചുകൊണ്ട് ഓരോ തിരഞ്ഞെടുപ്പിലും മലയാളികളുടെ വിശ്വാസം വിജയിച്ചുകൊണ്ട് അല്ലെ വിശ്വാസം നേടിയെടുത്തുകൊണ്ട് കേരളത്തിൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വരും സർക്കാർ രൂപീകരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല കാരണം ഭാരതീയ ജനതാ പാർട്ടിയാണ് വർത്തമാനകാലത്തിന്റെ പാർട്ടിയാണ് ഭാവിയുടെ പാർട്ടിയാണ് ചരിത്രമായ പഴകിത്തേഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരെയും കോൺഗ്രസ്സുകാരെയും ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയാൻ ഞാൻ കേരളത്തോട് ആഹ്വാനം ചെയ്യുകയാണ് ഫ്രണ്ട്സ് ലാസ്റ്റ്ലി ഐ വോണ്ട് ടു ടെൽ യു ഓൾ വൺ തിങ് ദി ഭാരതീയ ജനതാ പാർട്ടി ഇൻ ദ ലാസ്റ്റ് സോ മെനി ഇയേഴ്സ് ഓഫ് അവർ ഗ്രോത്ത് ഹാസ് ഗ്രോൺ ഇൻ ഓൾ പാർട്സ് ഓഫ് നോർത്ത് ഓഫ് ദിസ് കൺട്രി in the northern part of this country. Now it is the responsibility of all of us coming from the south of India to ensure that the Ashwamedha Yagna of making the Bharat Mata the greatest power on earth will be given strength by increasing the strength of the Bharatiya Janata Party in the south of this country. The next governments that we will form will be in Telangana, in Andhra Pradesh, in Kerala and in Tamil Nadu. Karnataka say I come, we have already taken the lead and shown how a state government of BJP can change things in Karnataka. I ask all of my young brothers and sisters of Kerala, come join all of us Kannadigas, bring BJP in Kerala just like how we brought it way back in Karnataka. Let us bring a new era of development, new era of prosperity, new era of growth in Kerala led by the Bharatiya Janata Party. This is my request to you. ഒരു കാര്യം കൂടി പറഞ്ഞാൽ ഞാൻ അവസാനിപ്പിക്കുകയാ ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഭാരതത്തിന്റെ ഉത്തര മേഖലയിൽ അല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ അതിന്റെ ശക്തി തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ് വടക്കേ ഇന്ത്യയുടെ എല്ലാ പ്രദേശങ്ങളിലേക്കും ഭാരതീയ ജനതാ പാർട്ടി ആഴ്ന്നിറങ്ങി കഴിഞ്ഞിരിക്കുന്നു ഇനി നമ്മുടെ ഊഴമാണ് ദക്ഷിണേന്ത്യയിൽ ഭാരതീയ ജനതാ പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ അശ്വമേധ യജ്ഞത്തെ ദക്ഷിണേന്ത്യയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നാം ഓരോരുത്തരുടെയും കടമ ഭാരതാംബയെ ശക്തിപ്പെടുത്തുന്ന ആ മഹായജ്ഞത്തിൽ പങ്കാളികളാകാൻ ഞാൻ ദക്ഷിണേന്ത്യയിലെ എല്ലാ ജനങ്ങളെയും ആഹ്വാനം ചെയ്യുകയാണ് അടുത്ത നമ്മൾ ഉടൻ തന്നെ തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും തമിഴ്നാടിലും കേരളത്തിലുമൊക്കെ സർക്കാരുകൾ ഉണ്ടാക്കാൻ പോവുകയാണ് കർണാടക നമുക്ക് ഒരു മാതൃക കാട്ടി തന്നിട്ടുണ്ട് അതുകൊണ്ട് ഈ ദക്ഷിണേന്ത്യയിലെ യുവജനങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് നിങ്ങൾ കർണാടകയുടെ മാതൃക പിന്തുടരുക ഭാരതത്തിന്റെ ചരിത്രത്തിൽ ദക്ഷിണേന്ത്യയുടെ ചരിത്രത്തിൽ ഒരു പുതിയ യുഗം രചിക്കാൻ പുതിയ വികസന സംസ്കാരം ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾ എല്ലാവരും ഈ അശ്വമേധ യജ്ഞത്തിൽ പങ്കാളികളാകാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു മലയാളം ഈസ് എ ഗ്രേറ്റ് ലാംഗ്വേജ് ദ സൗണ്ട് ഓഫ് ദ മലയാളം ലാംഗ്വേജ് ഇറ്റ്സെൽഫ് ഈസ് ലൈക്ക് ദ മന്ത്രാസ് ഇറ്റ് ഹാസ് സോ മച്ച് പവർ I request all of you to join me in saying a few slogans. I will tell a slogan and you will tell Namukku Venam BJP. Yes, Malayalam ennullathu oru mahathaya bhashayanu. Malayalathinte shabdam allengil aa Malayala bhasha kelkunnathu thanne mantram kelkunnathu pole sukhamulla oru karyamaanu. Mantrathe pole shaktamaya bhashayanu Malayalam. അതുകൊണ്ട് ഞാൻ നിങ്ങൾ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ് ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ഏറ്റു പറയണം നമുക്ക് വേണം BJP നമുക്ക് വേണം BJP നമുക്ക് വേണം BJP അഴിമതി ഭരണം ഇല്ലാതാക്കാൻ നമുക്ക് വേണം BJP നമുക്ക് വേണം അഴിമതി ഭരണം ഇല്ലാതാക്കാൻ എന്ന് അദ്ദേഹം വിളിക്കുമ്പോൾ നമ്മൾ നമുക്ക് വേണം BJP എന്ന് പറയണം അരിമതി ഭരണം ഇല്ലാതാക്കാൻ നമുക്ക് വേണം BJP അരിമതി ഭരണം ഇല്ലാതാക്കാൻ നമുക്ക് വേണം BJP യുവജനതക്ക് തോരൽ നൽകാൻ നമുക്ക് വേണം BJP വിശ്വാസങ്ങളെ സംരക്ഷിക്കാൻ നമുക്ക് വേണം BJP തീവ്രവാദം ഇല്ലാതാക്കാൻ നമുക്ക് വേണം BJP കൈ ഉയർത്തി തീവ്രവാദം ഇല്ലാതാക്കാൻ നമുക്ക് വേണം BJP കൊലപാതക രാഷ്ട്രീയം ഇല്ലാതാക്കാൻ നമുക്ക് വേണം BJP വികാസം ഇവിടെ സാധ്യമാക്കാൻ നമുക്ക് വേണം BJP നമുക്ക് വേണം BJP നമുക്ക് വേണം BJP നമുക്ക് വേണം BJP സാഷ്ടാംഗ നമസ്കാരം
भारत माता की जय।